രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം ദം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശത്താരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃത സംയുതം പിബത ഭാഗവതം മുഹുരഹുരസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടയീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേകിരം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മദേകമെന്തോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, श्री गुरु महाराज की जय. निताय गौर प्रमानंदे. हरि हरि बोल. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മാംഗ്ലൂരു. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മളെ 8ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആരോ മ്യൂട്ട് ചെയ്യാത്തോണ്ട് ഒന്ന് പറയണം മാതാജി. എനിക്ക് അല്ലെങ്കിൽ നമുക്ക് ക്ലിയർ ആവില്ല. അതെ, സംസാരിക്കുന്നുണ്ട് ഏതോ ഉണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്തേക്കാട്ടോ. ആരാണ് സംസാരിക്കണ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
അപ്പൊ നോക്കാം, നമ്മള് അധ്യായം 8 അല്ലെ, അവസാന ഭാഗത്ത് ശ്ലോകം എത്രയായി? നീ 47. 47 എടുക്കണം. 47 എടുക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. 47 48 എടുക്കണം. അതായത് കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ എന്ന അധ്യായത്തില് 47 എടുക്കണം അല്ലെ. ഹരേ കൃഷ്ണ. നമ്മൾ എന്താണ് ഇന്ന് പ്രാർത്ഥിച്ചപ്പോൾ എന്താ പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. നമ്മള് നിത്യം ഭാഗവത സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മ പഠിച്ച അധ്യായത്തിലാണ്. ഏതാണ് ഓർമ്മയുണ്ടോ? രണ്ടാമത്തെ അധ്യായത്തില് രണ്ടാമത്തെ അധ്യായത്തില് എത്രാമത്തെ ശ്ലോകം? 4 തോന്നുന്നു, 4 5 18ാമത്തെ ശ്ലോകം. 5 ഒന്നാമത്തെ സ്കന്ധൻ രണ്ടാമത്തെ അധ്യായത്തില് 18ാമത്തെ ശ്ലോകമാണ്. 18ാമത്തെയാണോ? 18ാമത്തെ ശ്ലോകം രണ്ടാമത്തെ അധ്യായത്തില്. രണ്ടാമത്തെ അധ്യായം ശരി തന്നെ, 18ാമത്തെ ശ്ലോകം. അപ്പൊ അതുകൊണ്ട് നമ്മള് ദിവസം കുറച്ചായാലും ഭാഗവതം രണ്ടാമത്തെ കേട്ടുകൊണ്ടിരിക്കണം. അധ്യായത്തില് ഓരോ അധ്യായത്തിലും എത്ര ശ്ലോകം വെച്ചുണ്ട് പഠിക്കാൻ? അത് നമ്മൾ പറയാട്ടോ. ഇത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. അപ്പൊ നോക്കാം, ശ്ലോകം 47. ആഹ രാജാ ധർമ്മസുതശ്ചിന്തയൻ സുഹൃദാം വധം പ്രാകൃതേനാത്മനാ വിപ്രാ സ്നേഹമോഹവശം ഗതഃ. ആഹ രാജാ ധർമ്മസുത ചിന്തയൻ സുഹൃദാം വധം പ്രാകൃതേനാത്മനാ വിപ്രാ സ്നേഹമോഹവശം ഗതഃ. ആഹ കഥിച്ചു രാജാവ് ആരാണ് ഇവിടെ? യുധിഷ്ഠിരൻ മഹാരാജാവ്. ധർമ്മസുതഃ ധർമ്മപുത്രനാണ്. യമരാജാവിന്റെ പുത്രനാണ് യുധിഷ്ഠിര മഹാരാജാവ്. ചിന്തയൻ ചിന്തിച്ചുകൊണ്ട്, സുഹൃദാം സുഹൃത്തുക്കളുടെ, വധം തന്നെ, പ്രാകൃതേന ഭാവനകളാൽ മാത്രം, സ്വയം വിപ്ര മോഹം വശം ഗതഃ പ്രാപിച്ച ശേഷം. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദിക്ക് ജയ്. വിവർത്തനം: ധർമ്മപുത്രരായ യുധിഷ്ഠിര രാജാവ് സുഹൃത്തുക്കളുടെ മരണത്താൽ ആമഗ്നനായി ഒരു സാധാരണ ഭൗതികവാദിയെ പോലെ അത്യധികം ദുഃഖിച്ചു. അല്ലയോ മുനിമാരെ, ഇപ്രകാരം സ്നേഹത്താൽ വ്യാമോഹിതനായ അദ്ദേഹം സംസാരിക്കുവാൻ ആരംഭിച്ചു. അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ? നിസ്സാര കാരണമൊന്നല്ല. ധർമ്മപുത്രരാണ്, യമരാജാവിന്റെ മകനാണ്, എന്നിട്ടും ഭൗതികവാദിയെ പോലെ അത്യധികം ദുഃഖിച്ചു. എന്താണ് കാരണം? ഭീഷ്മ പിതാമഹന്റെ ഉപദേശം കേൾക്കാനുള്ള സന്ദർഭത്തിന് വേണ്ടി. അതുപോലെ തന്നെ ഒരു ഭക്തന് ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? കരുണയുള്ളവനായിരിക്കും. ഒരു ഭക്തനാണെങ്കിൽ അദ്ദേഹത്തിന് എത്ര വലിയ ആത്മീയവാദിയാണെങ്കിലും കരുണയുള്ളവരായിരിക്കും. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ, അർജുനൻ എന്തുകൊണ്ടാണ് ഇത്രയധികം വിഷാദം വരാൻ കാരണം? അർജുനൻ ഒരു കരുണയുള്ള ഭക്തനായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ യുധിഷ്ഠിര രാജാവും ഒരു സാധാരണ ഭൗതികവാദിയെ പോലെ അത്യധികം ദുഃഖിച്ചു. അല്ലയോ മുനിമാരെ, ഇപ്രകാരം സ്നേഹത്താൽ വ്യാമോഹിതനായ അദ്ദേഹം സംസാരിക്കാൻ ആരംഭിച്ചു. വിവർത്തനം: യുധിഷ്ഠിര രാജാവ് ഒരു സാധാരണ മനുഷ്യനെ പോലെ ദുഃഖാകുലനായി തീരുമെന്ന് പ്രതീക്ഷിക്കപ്പെടാത്തതാണെങ്കിലും അദ്ദേഹം ഭഗവത് ഇച്ഛയ്ക്ക് വശംവദനായി സാംസാരിക സ്നേഹബന്ധത്താൽ വ്യാമോഹിതനായിത്തീരുന്നു. ഇത് എല്ലാം എന്ത് നടക്കണ്ടാവില്ലും ഒരു പുൽക്കൊടി അനങ്ങണം എന്നുണ്ടെങ്കിലും അത് ഭഗവാന്റെ ഇച്ഛയാണ്. അത് വിചാരിക്കുക നമ്മള്. അപ്പൊ അർജുനൻ വ്യാമോഹിതനായി കാണപ്പെട്ടതുപോലെ ഇവിടെ എന്താണ്? നേരത്തെ മാതാചാര്യ പറഞ്ഞ പോലെ ഭീഷ്മദേവന്റെ ഉപദേശം കിട്ടണം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ആരെന്ത് പറഞ്ഞിട്ടും ആ സമാധാനം കൈവരുന്നില്ല. അതുപോലെ ആയിത്തീർന്നു. ജീവാത്മാവ് ശരീരമോ മനസ്സോ അല്ല, മറിച്ച് ജീവിതത്തിന്റെ ഭൗതിക ധാരണകൾക്ക് അതീന്ദ്രിയനാണെന്നുള്ള തിരിച്ചറിവുള്ള ഒരു വ്യക്തി ശരിക്കും മനസ്സിലാക്കുന്നു. ശരീരത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഒരു സാമാന്യ വ്യക്തി ഹിംസയെയും അഹിംസയെയും സംബന്ധിച്ച് ചിന്തിക്കുന്നത്. സാധാരണയായിട്ടുള്ള ഒരാള് ചിന്തിക്കണത് അയ്യോ അതെന്റെ എൻ്റെ എന്നുള്ളത് വെച്ചുകൊണ്ടാണ് ശരീരം പോയില്ലേ, പിന്നെ ഇനി ആളില്ലല്ലോ എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ വിഷമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയല്ല എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. എന്നാൽ അത് ഒരു തരത്തിലുള്ള മതിവിഭ്രമമാകുന്നു. നമ്മൾ ഈ കാണുന്നതെല്ലാം ഒരു വിഭ്രമ കാഴ്ചകളാണ്. ഓരോരുത്തരും അവരവരുടേതായ തൊഴിൽപരമായ ധർമ്മങ്ങൾക്കനുസരിച്ച് കർത്തവ്യബദ്ധരാണ്. നമ്മൾക്ക് എന്താണോ ഈ ഭൗതിക ലോകത്ത് ചെയ്തു തീർക്കാനുള്ളത് അതിങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. പ്രതിയോഗി ആര് തന്നെയായാലും ശരി, ശരിയായ കാരണത്തിനായി യുദ്ധം ചെയ്യാൻ ഒരു ക്ഷത്രിയൻ ബാധ്യസ്ഥനാണ്. ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം. എല്ലാരെയും സംരക്ഷിച്ചു പോണ്ടത് ക്ഷത്രിയന്റെ ധർമ്മമാണ്. അത്തരം കർത്തവ്യ നിർവഹണ വേളയിൽ ജീവാത്മാവിന്റെ ബാഹ്യവസ്ത്രം മാത്രമായ ഭൗതിക ശരീരത്തിന്റെ നാശത്തെക്കുറിച്ച് ഓർത്ത് ഒരുവൻ അസ്വസ്ഥനാകരുത്. ഇവയൊക്കെ യുധിഷ്ഠിരരാജാവിന് നല്ലവണ്ണം അറിവുള്ളതാണെങ്കിലും, കണ്ടില്ലേ, യുധിഷ്ഠിര മഹാരാജാവിന് ഇതെല്ലാം അറിയാം. എങ്കിലും ഭഗവാന്റെ ഇച്ഛയാല് അപ്പൊ ഒരു മറവി വന്നിരിക്കുകയാണ് യുധിഷ്ഠിര മഹാരാജാവിന്. ഭഗവാന്റെ ഇച്ഛയാണ് അത്, ഭഗവാന്റെ ആഗ്രഹം, എല്ലാം നടക്കണ ഭഗവാന്റെ പദ്ധതിയാണ്. അദ്ദേഹം വെറും ഒരു സാധാരണ മനുഷ്യനെ പോലെയായി തീർന്നു. എന്തെന്നാൽ ഈ മതിവിഭ്രമത്തിന് പിന്നിൽ മറ്റൊരു മഹത്തായ ആശയമുണ്ടായിരുന്നു. അർജുനൻ സ്വയം ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടതുപോലെ യുധിഷ്ഠിരരാജൻ ഭീഷ്മദേവനാൽ ഉപദേശിക്കപ്പെടുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ വല്ലാണ്ട് കരഞ്ഞു പിഴിഞ്ഞൊക്കെ നിന്ന് രാജ്യം ഭരിക്കാൻ ഇഷ്ടമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഇരിക്കണ സമയത്താണ് ആരുടെ ഉപദേശം വരാൻ പോണത്? യുധിഷ്ഠിര മഹാരാജാവിന് ഭീഷ്മദേവരുടെ ഉപദേശം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവക മായയിൽ വിട്ടിട്ടുള്ളതുപോലെ തോന്നിപ്പിക്കുന്നത്. ശ്ലോകം 48. അഹോ മേ പശ്യതാജ്ഞാനം ഹൃദി രൂഢം ദുരാത്മനഃ പാരയ്ക്കൈസൈവ ദേഹസ്യ ബാഹ്യോ മേ ക്ഷൗഹിണീർഹത. അഹോ മേ പശ്യതാജ്ഞാനം ഹൃദി രൂഢം ദുരാത്മനഃ പാരയ്ക്കൈസൈവ ദേഹസ്യ ബാഹ്യോ മേ അക്ഷൗഹിണീർഹത. അഹോ മേ പശ്യത വീക്ഷിച്ചാലും അജ്ഞാനം, അജ്ഞത, എന്റെ അജ്ഞാനം കൊണ്ടുള്ള അജ്ഞത ഒന്ന് കണ്ടാലും എന്നാണ്. ഹൃദയത്തിൽ രൂഢം സ്ഥിതി ചെയ്യുന്ന, ഉള്ളിൽ ഇങ്ങനെ രൂഢമായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ദുരാത്മനഃ ആത്മാവിന്റെ, പാരക്യസ്യ മറ്റുള്ളവരെ ഉദ്ദേശിച്ചുള്ള, ഏവ നിശ്ചയമായും, ദേഹസ്യ ശരീരത്തിന്റെ, ബാഹ്വ അനേകം, മേ മുഖേന അക്ഷൗഹിണി സേനാവ്യൂഹങ്ങൾ ഹത വധിക്കപ്പെട്ടു. ആ കാരണമാണല്ലോ ഇത്രയധികം അക്ഷൗഹിണിപ്പടയും എല്ലാതും വധിച്ച ആളുകളൊക്കെ ഇത്രയധികം മരിച്ചു പോയത് ഞാൻ കാരണമാണല്ലോ എന്നുള്ള ഒരു ചിന്തയാണ് ഇവിടെ യുധിഷ്ഠിരനെ ഭരിക്കുന്നത്. വിവർത്തനം. യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, അഹോ എന്റെ വിധി, ഏറ്റവും പാപിയായ മനുഷ്യനാണ് ഞാൻ. ഇതന്നെയാണ് അർജുനനും യുദ്ധകളത്തിൽ വെച്ച് പറഞ്ഞത് അല്ലെ. ഞാൻ എന്തൊരു പാപിയാണ്, ഞാൻ എന്താണ് രാജ്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഉറ്റവരെയും ഉടയവരെയൊക്കെ വധിക്കാൻ വേണ്ടി പുറപ്പെട്ടതാണല്ലോ എന്ന് ആണ് അർജുനനും പറഞ്ഞത്. ഏറ്റവും പാപിയായ മനുഷ്യനാണ് ഞാൻ. അജ്ഞാന നിർഭരമായ എൻ്റെ ഹൃദയത്തെ വീക്ഷിച്ചാലും ആത്യന്തികമായി മറ്റുള്ളവർക്കായുള്ള ഈ ശരീരം അനേകം അക്ഷൗഹിണികളെ വധിച്ചിരിക്കുന്നു. അക്ഷൗഹിണി പടയിലുള്ള എല്ലാവരെയും ഞാൻ എന്താണ് വധിച്ചിരിക്കുകയാണ്. ഇനി എനിക്ക് ഈ പാപം, ഈ ജന്മം തീരില്ല. ഇതൊക്കെ പറഞ്ഞാണ് യുധിഷ്ഠിരൻ വിലപിക്കുന്നത്. അപ്പൊ അക്ഷൗഹിണിയിൽ എന്തൊക്കെ പെടുന്നുള്ളതാണ്? 21,870 രഥങ്ങള്, 21,870 കരിവീരന്മാർ, 1,09,350 കാലാൾപ്പട,
65,610 അശ്വസേന. ഇത് ഉൾപ്പെടുന്ന ബൃഹത്തായ സേനാ വ്യൂഹത്തെയാണ് അക്ഷൗഹിണി എന്ന് പറയുന്നത്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ നിരവധി അക്ഷൗഹിണികൾ കൊല്ലപ്പെട്ടു. അക്ഷൗഹിണിയിൽ തന്നെ ഇത്രയധികം ആളുകളുണ്ട്. അതുപോലെ നിരവധി അക്ഷൗഹിണികൾ കൊല്ലപ്പെട്ടു. ഭൂമിയിലെ ഏറ്റവും ധർമ്മിഷ്ഠനായ രാജാവായതിനാൽ യുധിഷ്ഠിരൻ അസംഖ്യം ജീവാത്മാക്കളുടെ അപ്രകാരമുള്ള വധത്തിന്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുന്നു. ഞാൻ കാരണമാണല്ലോ ഇതൊക്കെ, എൻ്റെ അധികാരമോഹം, ഞങ്ങൾക്ക് രാജ്യം കിട്ടണം, അങ്ങനെയുള്ള ഒരു ചിന്ത വന്നപ്പോഴാണ് ഇതെല്ലാം നടന്നത്. ഇത്രയധികം ആളുകളെ ഞാൻ വധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് വിലപിക്കുകയാണ്. അപ്പോൾ ഈ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുന്നു. എന്തെന്നാൽ അദ്ദേഹത്തെ സിംഹാസനത്തിൽ പുനഃസ്ഥാപിക്കാനായിട്ടായിരുന്നു യുദ്ധം നടത്തപ്പെട്ടത്. ഈ ശരീരം എന്തു തന്നെ ആയാലും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാകുന്നു. ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം അത് മറ്റുള്ളവരുടെ സേവനത്തിന് ഉദ്ദേശിച്ചുള്ളതാകുന്നു. അപ്പോൾ അത് വൃതമാകുന്നുവോ അതോ ശാനന്മാരാലും ചെന്നായ്ക്കളാലും കൃമികളാലും ഭക്ഷിക്കപ്പെടാൻ ഉദ്ദേശിച്ചുള്ളതാകുന്നു. ശരീരം ഒരു ദിവസം കഴിയുമ്പോഴത്തേനും അത് ആ ഭംഗിയും ഇതെല്ലാം പോകും, തണുപ്പായി. പിന്നെ അത് കഴിഞ്ഞ് എന്താവും, കൃമികീടങ്ങൾ വന്ന് നിറയാൻ തുടങ്ങും. ഒന്നിലെ ശ്വാനന്മാര് അല്ലെ ചെന്നായ്ക്കള്, കൃമികള് ഇതൊക്കെ ഭക്ഷിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ശരീരം. അത്തരം ഒരു താൽക്കാലിക ശരീരത്തിന് വേണ്ടി ഇത്രയും വിപുലമായ കൂട്ടക്കുരുതി നടത്തപ്പെട്ടു. യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലാണ് ഈ കുരുക്ഷേത്ര യുദ്ധം നടന്നത്. അപ്പൊ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം യുധിഷ്ഠിരനുള്ളതാണ് എന്നതിൽ അദ്ദേഹം അത്യധികം ഖേദിച്ചു. ശ്ലോകം 49 നോക്കാം നമുക്ക്. ബാലദ്വിജ സുഹൃത് മിത്ര പൃഥുഭ്രാതൃർഗുരുദ്രുഹ നമേ സ്യാന്നിരയാമോഷോ ഷബീവർഷായുധായുധൈഹി. ബാല ദ്വിജ സുഹു മിത്ര പിതൃ ഭ്രാതൃ ഗുരു ദ്രുഹ ഇങ്ങനെയുള്ളവരെ മുഴുവനും നമേ സ്യാന്നിരയാമോഷ ഷബീവർഷായുധായുധൈഹി. ബാല ആരൊക്കെയാണ് വധിച്ചത്? ബാലന്മാർ. ദ്വിജ എന്ന് വെച്ചാൽ ആരാ? ബ്രാഹ്മണര്. 2 ജന്മം, അതായത് ജനിച്ചു, അത് കഴിഞ്ഞ് പിന്നെ പൂണൂൽ കർമ്മമൊക്കെ ചെയ്യുമ്പോ അവര് 2 ജന്മം എടുക്കുകയാണ് ചെയ്യണം. സുഹൃത്ത് ഹൃദയകാംക്ഷികളെ വധിച്ചു. മിത്രങ്ങൾ പിതൃ രക്ഷാകർത്താക്കളെ വധിച്ചു. ഭ്രാതാക്കളെ വധിച്ചു. ഗുരു ദ്രുഹ ഇതൊക്കെ വധിച്ചവനാണ് ആര്? യുധിഷ്ഠിര മഹാരാജാവ് അല്ലെ. ഞാൻ ഒരിക്കലും എന്റെ സ്യാദ് ഉണ്ടാക്കും നിരയാദ് നരകത്തിൽ നിന്ന് മോക്ഷ മോചനം ഹി അപ്പി തന്നെയും വർഷങ്ങൾ ആയുധ ദശലക്ഷങ്ങൾ ആയുധൈഹി ഇവരൊക്കെ വധിച്ചു. ഇനി പാപത്തിനായിട്ട് നരകത്തിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച് വന്നാൽ മാത്രമല്ല എനിക്കൊരു ജന്മം, ഒരു മോചനം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാണ് കരയണത്. ഞാൻ നിരവധി കുമാരന്മാരെയും ബ്രാഹ്മണരെയും അഭ്യുദയകാംക്ഷികളെയും മിത്രങ്ങളെയും രക്ഷിതാക്കളെയും ഗുരുക്കന്മാരെയും സഹോദരങ്ങളെയും വധിച്ചിരിക്കുന്നു. ആകയാൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ അവിടെ ജീവിച്ചാലും ഈ പാപങ്ങൾക്കായി കാത്തിരിക്കുന്ന നരകത്തിൽ നിന്നും എനിക്ക് ഒരിക്കലും മോചനം ഉണ്ടാവില്ല. ഇത്രയും വലിയ ക്രൂര നരഹത്യ ചെയ്തിട്ട് എന്തായാലും നരകത്തിൽ പോകും. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇത്രയധികം പാപങ്ങളുടെയൊക്കെ ശിക്ഷ കണ്ടു കഴിയുമ്പോൾ ഒരിക്കലും ഒരു മോചനം ഉണ്ടാവില്ല എന്നാണ് യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. ഭാവാർത്ഥം, എപ്പോഴൊക്കെ യുദ്ധമുണ്ടാകുന്നുവോ അപ്പോഴൊക്കെ തീർച്ചയായും നിരപരാധികളായ നിരവധി ബാലകരും ബ്രാഹ്മണരും സ്ത്രീജനങ്ങളും ഒക്കെ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നു. അവരെ വധിക്കുന്നത് ഏറ്റവും വലിയ പാപമായി കരുതപ്പെടുന്നു. അവരൊക്കെ തന്നെ നിരപരാധികളാണ്. ഏത് സാഹചര്യത്തിലായാലും അവരുടെ വധം നിരുദ്ധമെന്ന് ശാസ്ത്രങ്ങളിലും അനുശാസിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കൂട്ടക്കൊലയെക്കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരൻ ബോധവാനാണ്. അതേപോലെ മിത്രങ്ങളും രക്ഷാകർത്താക്കളും ഗുരുക്കന്മാരും ഇരുപക്ഷത്തും ഉണ്ടായിരുന്നു. ഇവരെ യുദ്ധം ഒരു സാധാരണ യുദ്ധമല്ല, ശത്രുക്കൾ തമ്മിലല്ല, ബന്ധുക്കൾ തമ്മിലുള്ള ശത്രുതയാണ്. അതെങ്ങനെയാണ്?
മുള അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസി തീ സ്വയം ഉണ്ടാവണത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ദേഷ്യത്തില് ആണ് ഇവിടെ ഒരു യുദ്ധം തന്നെ ഉണ്ടായത് അല്ലെ. ആരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല. കാറ്റ് വരുമ്പോ ഒരു മുള അനങ്ങാതെ നിൽക്കില്ല. രണ്ട് മുളയും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി ഉരസുമ്പോഴാണ് കാട്ടുതീ വരെ ഉണ്ടാവുന്നത്. അതുപോലെയാണ് ഇവിടെ ഈ യുദ്ധം നടന്നത്. ഈ കൂട്ടക്കൊലയെ കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരൻ ബോധവാനാണ്. അതേപോലെ മിത്രങ്ങളും രക്ഷാകർത്താക്കളും ഗുരുക്കന്മാരും ഇരുപക്ഷത്തും ഉണ്ടായിരുന്നു. അവരെല്ലാം തന്നെ വധിക്കപ്പെട്ടു. അത്തരം വധത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും അദ്ദേഹത്തിന് അസഹ്യമായിരുന്നു. അപ്പൊ യുദ്ധം കഴിഞ്ഞ് ജയിച്ചിട്ടും അദ്ദേഹത്തിന് യാതൊരു മനസ്സമാധാനവും ലഭിച്ചില്ല. ആകയാൽ അദ്ദേഹം 1,00,000 കോടി വർഷങ്ങൾ നരകത്തിൽ വസിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചു. ശ്ലോകം 50. നൈനോ രാജ്ഞ പ്രജാഭർത്തും ധർമ്മയുദ്ധോ വധോർദിശാം ഇതി മേന തു ബോധായ കൽപ്പദേ ശാസനം വജഃ. ഒരിക്കലും ഏനഹ പാപങ്ങൾ രാജ്ഞഃ രാജാവിന്റെ പ്രജാപരിപാലനത്തിൽ നിരതനായ ഒരുവൻ ധർമ്മ ശരിയായ കാരണത്തിനായി യുദ്ധത്തിൽ വധം ദിശാം ശത്രുക്കളുടെ ഇവയെല്ലാം ഒരിക്കലും തു എന്നാൽ ബോധായ കൽപ്പതേ കൽപ്പിക്കപ്പെട്ടവയാണ് ശാസനം വചനം. പ്രജാപരിപാലനത്തെ നിരതനായ രാജാവ് ശരിയായ കാരണത്തിനായി വധം ചെയ്യുകയാണെങ്കിൽ അതിലൊരിക്കലും പാപമില്ല. എന്നാൽ ഈ അനുശാസനം എനിക്ക് ബാധകമല്ല. യുധിഷ്ഠിരൻ തന്നെ പറയണ, പ്രജകളുടെ പരിപാലനത്തിൽ നിരതനായ രാജാവ് ശരിയായ കാരണത്തിനായി, അതായത് ശത്രുക്കൾ വന്ന് രാജ്യം ആക്രമിക്കുമ്പോൾ പ്രജകളെ സംരക്ഷിക്കേണ്ടത് രാജാവിൻ്റെ കടമയാണ്. അങ്ങനെയാണ് യുദ്ധം ചെയ്തെങ്കിൽ അതിൽ പാപമില്ല. എന്നാൽ ഈ അനുശാസനം എനിക്ക് ബാധകമല്ല. എന്താ കാരണം? ഇത് സ്വന്തം സിംഹാസനത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയധികം ആളുകളെ വധിച്ചത് അല്ലെ. മഹാരാജാവ് യുധിഷ്ഠിരൻ യഥാർത്ഥത്തിൽ രാജ്യഭരണത്തിൽ ഏർപ്പെട്ടിരുന്നില്ല. ആരാണ് രാജ്യം ഭരിച്ചിരുന്നത്? ദുര്യോധനാണ് രാജ്യം ഭരിച്ചിരുന്നത്. ദുര്യോധനും പ്രജകൾക്ക് ഹാനി സംഭവിക്കാത്ത വിധത്തിൽ നല്ലവണ്ണം ഭരണം നിർവഹിച്ചിരുന്നു. അതും യുധിഷ്ഠിരൻ സമ്മതിക്കുന്നുണ്ട്. ദുര്യോധനൻ ഇത്രയൊക്കെ ക്രൂരനാണെങ്കിലും കൂടി പ്രജകൾക്ക് ഒരു ബുദ്ധിമുട്ടും വരുത്താതെ നന്നായിട്ട് ഭരണം നിർവഹിച്ചിരുന്നു. എന്നിരുന്നിട്ടും സ്വകീയ നേട്ടത്തിനായി ദുര്യോധനന്റെ അധീനതയിൽ നിന്നും രാജ്യം വീണ്ടെടുക്കാൻ അസംഖ്യം ജീവാത്മാക്കളുടെ മരണത്തിന് താൻ നിമിത്തമായി എന്ന് യുധിഷ്ഠിര മഹാരാജാവ് ചിന്തിച്ചു. ഭരണത്തിന്റെ ഭാഗമായല്ല വധം നടത്തപ്പെട്ടത്, എന്നാൽ സ്വന്തം അധികാര ഉന്നമനത്തിനായിട്ടാണ് അവ നിർവഹിക്കപ്പെട്ടത്. എന്തിനു വേണ്ടിയാണ് ഈ വധമൊക്കെ ചെയ്തത്? സ്വന്തം അധികാരം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്നാൽ ആകയാൽ എല്ലാ പാപങ്ങൾക്കും ഉത്തരവാദി താൻ തന്നെയാണെന്ന് അദ്ദേഹം ചിന്തിച്ചു. മാതാജി, ദുര്യോധൻ കാരണമല്ല യുദ്ധം ചെയ്തത്. അപ്പൊ എങ്ങനെ യുധിഷ്ഠിരൻ കാരണക്കാരാവുന്നു? എന്താ മാതാജി? യുധിഷ്ഠിരൻ എങ്ങനെ കാരണക്കാരനാവുന്നത്? ദുര്യോധൻ കാരണല്ല യുദ്ധം ചെയ്തത് ആണ്. പക്ഷെ ഇവര് എന്തുകൊണ്ടാണ് അതില് ഏർപ്പെട്ടത്? യുദ്ധം ജയിച്ചിട്ട് വേണം ഇവർക്ക് അവകാശപ്പെട്ട രാജ്യം തിരിച്ചെടുക്കാൻ വേണ്ടി. കാരണക്കാരൻ അവർ മറ്റേവരല്ല. കാരണക്കാരൻ അവര് തന്നെയാണ്. പക്ഷെ യുധിഷ്ഠിരന്റെ നല്ല മനസ്ഥിതി കൊണ്ട് എല്ലാത്തിനും കാരണക്കാരൻ നമ്മളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് അങ്ങനെയാണല്ലോ, ചിലര് അങ്ങനെയാണല്ലോ, അയ്യോ ഞാൻ കാരണല്ലേ ഇതൊക്കെ നടന്നത് എന്നുള്ളൊരു ചിന്ത വരും അല്ലെ. അതുപോലെ ഇവിടെ യുധിഷ്ഠിരൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് വിഷമിച്ചു. സ്ത്രീണാം മന്ധത ബന്ധൂനാം ദ്രോഹോയോ സാവിഹോത്ഥിത കർമ്മഭിർഗൃഹമേധീയർനാഹം കൽപ്പോ വ്യബോഹിതം. സ്ത്രീണാം സ്ത്രീജനങ്ങളുടെ മത്ത് ഹതബന്ധൂനാം ബന്ധുക്കളുടെ ദ്രോഹ
ശത്രുത യഹ അത് ഇത് അസൗ അതൊക്കെ ഇതൊക്കെ ഇഹ ഇതോടൊപ്പം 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 ഉദ്ധിതഃ ചേർന്ന് എന്ന് വർദ്ധിച്ചിരിക്കുന്നു കർമ്മഭി കർമ്മത്തിന്റെ ന്റെ പ്രഭാവത്താ ഗൃഹമേധിയൈ ഭൗതിക ഭൗതികക്ഷേമരായ വ്യക്തികളാൽ ന ഒരിക്കലും അഹം ഞാൻ കൽപ്പഹ പ്രതീക്ഷിക്കാൻ കഴിയും. പ്രതീക്ഷിക്കാൻ കഴിയും വ്യപോഹിതം അതിനെ അസാധ്യം വ്യപോഹിതം അതിനെ അസാധുവാക്കാൻ. സ്ത്രീജനങ്ങളുടെ നിരവധി ബന്ധുക്കളെ ഞാൻ വധിച്ചിട്ടുണ്ട്. ഭൗതിക പ്രവർത്തനങ്ങളാൽ അസാധുവാക്കാൻ സാധ്യമല്ലാത്ത വിധം അത്രത്തോളം ശത്രുതയ്ക്ക് ഞാൻ ഹേതുവായി. പിന്നെയും ഓരോന്ന് എണ്ണി പറയാണ് ആരേ യുധിഷ്ഠിരൻ. സ്ത്രീകളുടെ ശാപം കിട്ടും എനിക്ക്. എന്തുകൊണ്ടാണ്? അവരുടെ ബന്ധുക്കളെയും ഭർത്താക്കന്മാരെയും എല്ലാവരെയും ഞാൻ വധിച്ചു. ഭൗതിക പ്രവർത്തനങ്ങളാൽ അസാധുവാക്കാൻ സാധ്യമല്ലാത്ത വിധം അത്രത്തോളം ശത്രുതയ്ക്ക് ഞാൻ ഹേതുവായി. ഭാവാർത്ഥം പ്രഭുവാദിക്ക് ജയ്. ഭൗതിക അഭിവൃദ്ധിക്കായി ക്ഷേമ പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയാണ് ഗൃഹമേധികളുടെ ഏക ഉദ്യോഗം. എന്താണ് ഗൃഹമേധി? ആരാണ് ഗൃഹമേധി എന്ന് പറയാം? കേട്ടിട്ടുണ്ട്, ഓർമ്മയില്ല മനസ്സിൽ. ഗൃഹസ്ഥൻ ഗൃഹസ്ഥ ജീവിതം ഉണ്ടായിട്ടും ഗൃഹസ്ഥനാവാത്ത ആളല്ലേ? ഭൗതിക ക്ഷേമത്തിൽ നിരതരായ വ്യക്തികളാണ്. ഭൗതിക ക്ഷേമത്തിൽ ഭൗതികക്ഷേമത്തിന് നിരതരായ വ്യക്തി ഇന്ദ്രിയ സുഖങ്ങളിൽ മാത്രം ലീനനായവരാ. ഭൗതികക്ഷേമത്തിൽ, അതായത് ഗൃഹസ്ഥൻ, ഞാനും എൻ്റെ കൊണ്ടാട്ടിയും എന്ന് പറയുന്നവര്, ഞാനും എൻ്റെ വീടും എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും അങ്ങനെ പറഞ്ഞുകൊണ്ട് ഭൗതിക സുഖത്തിൽ നടക്കുന്നവരെയാണ് എന്ത് പറയാ? ഗൃഹമേധി. ഗൃഹത്തില് അവനാന്റെ കാര്യം മാത്രം, ബാക്കിയുള്ളവർക്കൊന്നും ഇല്ല. ഞാനും എൻ്റെ പെണ്ണും കുട്ടിയും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ് ഗൃഹമേധികള്. അവരുടെ അത് ഭൗതിക അഭിവൃദ്ധിക്കായി ക്ഷേമ പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയാണ് ഗൃഹമേധികളുടെ ഏക ഉദ്യോഗം. അവരുടെ ജോലി അത് മാത്രമേ ഉള്ളൂ. ഭൗതിക അഭിവൃദ്ധിക്ക് പൈസ വേണം, ജീവിക്കണം, സുഖമായിട്ട് ജീവിക്കണം, ഭാര്യയും വേണം, കുട്ടികളും വേണം, അങ്ങനെ അത് മാത്രമായിട്ട് ചിന്തയായിട്ട് നടക്കണവരെയാണ് ഗൃഹമേധി എന്ന് പറയാം. അത്തരം ഭൗതിക അഭിവൃദ്ധി ചിലപ്പോഴൊക്കെ പാപകർമ്മങ്ങളാൽ തടസ്സപ്പെടുന്നു. കാരണം ഭൗതിക കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ഒരു ഭൗതികവാദി പാപകർമ്മങ്ങൾ ചെയ്യുമെന്നത് നിശ്ചയമാണ്. എങ്ങനെയെങ്കിലും ഒക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്തിലെങ്കിലും ചൂതുകളിയിലായാലും ലോട്ടറി എടുക്കലായാലും പലിശയ്ക്ക് പണം കൊടുക്കലായാലും ഇതെല്ലാം പാപം വലിച്ചു വയ്ക്കുന്നതാണ്. അപ്പോൾ ഭൗതികവാദി എന്തായാലും പാപകർമ്മങ്ങൾ ചെയ്യുമെന്നത് നിശ്ചയമാണ്. അത്തരം പാപകർമ്മങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി വേദങ്ങളിൽ നിരവധി തരത്തിലുള്ള യജ്ഞങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു. എന്തൊക്കെ യജ്ഞങ്ങളാണ് അതിൽ നിന്നൊക്കെ രക്ഷ നേടാനുള്ളത്? അശ്വമേധ യജ്ഞം നടത്തുക വഴി ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് പോലും മോചനം ലഭിക്കുമെന്ന് വേദങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നു. അശ്വമേധ യജ്ഞം നടത്തുക. പക്ഷെ നമ്മുടെ കലികാലത്തിൽ ഏത് യജ്ഞമാണ് പറഞ്ഞിരിക്കുന്നത്? ഹരേ കൃഷ്ണ മന്ത്രം, നാമസങ്കീർത്തന യജ്ഞം. അത് ചെയ്താൽ മതി. പക്ഷെ അത് ചെയ്യണ നേരത്ത് ഭഗവാനിൽ തന്നെ മനസ്സ് കേന്ദ്രീകരിച്ചുകൊണ്ട് നാമം ചൊല്ലണം. മഹാരാജാവ് യുധിഷ്ഠിരൻ അശ്വമേധ യജ്ഞം അനുഷ്ഠിച്ചുവെങ്കിലും അത്തരം യജ്ഞാനുഷ്ഠാനങ്ങളാൽ പോലും നിരപരാധികളായ സ്ത്രീജനങ്ങളുടെ ബന്ധുമിത്രാദികളെ വധിക്കുക വഴി താൻ പ്രവർത്തിച്ച മഹാപാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ സാധ്യമല്ലെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. അദ്ദേഹം അശ്വമേധ യജ്ഞം നടത്തി. അപ്പൊ സകല പാപങ്ങളും തീർന്നു എന്ന് ആണ് ശാസ്ത്രത്തിലുള്ളത്. പക്ഷെ അദ്ദേഹം പറയണ വീണ്ടും ഞാൻ അങ്ങനെ പല രാജ്യങ്ങളിൽ കൂടെ പോയപ്പോ അവരുടെ ബന്ധുമിത്രാദികളെയൊക്കെ കൊന്നൊടുക്കി, സ്ത്രീജനങ്ങളൊക്കെ വഴിയാധാരാക്കി. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്നും എനിക്ക് പാപം ലഭിക്കുന്നു. ഒരു സ്ത്രീ യുദ്ധത്തിൽ ഒരു സ്ത്രീയുടെ ഭർത്താവോ സഹോദരനോ പിതാവോ പുത്രന്മാരോ ആരെങ്കിലും പോരാടുവാൻ പോകുന്നു. അവർ കൊല്ലപ്പെടുമ്പോൾ ഒരു പുതിയ ശത്രുത സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെ ഒരു പ്രതിപ്രവർത്തന ശൃംഖല തന്നെ വർദ്ധിക്കുന്നു. അനേകമായിരം
അശ്വമേധ യജ്ഞങ്ങളാൽ പോലും അതിനെ നിർവീര്യമാക്കാൻ കഴിയില്ല. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് യുധിഷ്ഠിരൻ സ്വന്തം കുറ്റത്തെ വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കർമ്മത്തിന്റെ മാർഗം അപ്രകാരമാകുന്നു. അത് ഒരേ സമയം ഒരു പ്രവൃത്തിയും മറ്റൊരു പ്രത്യാഘാതവും സൃഷ്ടിക്കുന്നു. അപ്രകാരം നിർവാഹകനെ ഭൗതിക ബന്ധനങ്ങളെ ബന്ധിച്ചുകൊണ്ട് ഭൗതിക പ്രവർത്തനങ്ങളുടെ ശൃംഖലയെ വർദ്ധിപ്പിക്കുന്നു. അതാണ് ഭൗതിക ലോകത്തിലെ ഒരു പ്രശ്നം. നമ്മൾ കർമ്മം ചെയ്യണം, ആ കർമ്മത്തിന് വേറൊരു കർമ്മം വരും, അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാവും, അത് മാറ്റാൻ വേണ്ടിയിട്ട് വേറൊരു കർമ്മം ചെയ്യും. അപ്പൊ അതുപോലെ നമ്മൾ ഇങ്ങനെ കുരുക്കില് പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അതുകൊണ്ട് ഭൗതിക പ്രവർത്തനങ്ങളെ ശൃംഖലയെ വർദ്ധിപ്പിക്കുന്നു. പരമപുരുഷനായ ഭഗവാന്റെ താല്പര്യാർത്ഥം പ്രവർത്തിക്കുമ്പോൾ മാത്രമേ കർമ്മമാർഗത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളെ നിരോധിക്കാൻ സാധ്യമാകുകയുള്ളൂവെന്ന് ഭഗവത്ഗീത 9-ാമത്തെ അധ്യായം 27-28 പറഞ്ഞിരിക്കുന്നു. എന്താണ് പറഞ്ഞിരിക്കണത് 9-ാമത്തെ അധ്യായത്തില്? ഹരേ കൃഷ്ണ. 27-28. 9-ാമത്തെ അധ്യായത്തിന്റെ പേര് ഓർമ്മയുണ്ടാ? അതൊക്കെ മറന്നോ? 9-ാമത്തെ അധ്യായം, ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം. രാജവിദ്യ രാജഗുഹ്യ യോഗം. അതില് 28-ാമത്തെ എന്താ പറഞ്ഞിരിക്കണത്? മോക്ഷ്യസേ കർമ്മബന്ധനൈഃ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഏതാ മാതാജി വായിക്കണ? 28-ാമത്തെ. അപ്പൊ അതാണ് പറഞ്ഞിരിക്കുന്നത്. 27-ഉം 28-ഉം. 27 യത്കരോഷി യദശ്നാസി, നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണത്. 9-27 കാണാതെ പഠിക്കേണ്ടതുമാണ്. 28-ന് അത്ര പ്രാധാന്യം ഉണ്ടായിരുന്നില്ല, കാണാതെ പഠിക്കേണ്ട കാര്യമില്ല. ശുഭാശുഭ ഫലേരൈവം മോക്ഷസേ കർമ്മബന്ധനൈഃ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. അപ്പോഴാണ് കർമ്മബന്ധങ്ങളിൽ നിന്നും ഗുണദോഷ ഫലങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാൻ സാധിക്കുന്നത്. 27-ാമത്തെയാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ശ്ലോകം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് പരിത്യാഗമെന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്കെന്നെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ ഉറപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ പരിഹാര മാർഗം നിർദ്ദേശിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ കുരുക്ഷേത്ര യുദ്ധം നടന്നത് പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസൃതമായിട്ടാണെന്ന് ഭഗവാന്റെ ഭാഷാന്തരത്തിൽ നിന്നും വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ ഇച്ഛപ്രകാരം മാത്രമാണ് യുധിഷ്ഠിര ഹസ്തിനപുര സിംഹാസനത്തെ പ്രതിഷ്ഠിതനായതും. ആകയാൽ ഭഗവാന്റെ ആജ്ഞാനുവർത്തികൾ മാത്രമായ പാണ്ഡവരെ വാസ്തവത്തിൽ യാതൊരു വിധത്തിലുള്ള പാപവും സ്പർശിച്ചിട്ടില്ല. എന്നാൽ സ്വകീയ താല്പര്യാർത്ഥം യുദ്ധം പ്രഖ്യാപിക്കുന്നവരുടെ മേൽ യുദ്ധത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഉണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം യുദ്ധം ചെയ്യുമ്പോൾ അതിന്റെ പാപഫലങ്ങൾ വരും. പക്ഷെ ഇവിടെ ആരാണ് പറഞ്ഞത്? ഭഗവാൻ പറയണ് യുദ്ധം ചെയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തതുകൊണ്ട് പാപല്യ. ശ്ലോകം 52. യഥാ പങ്കേന പങ്കാംബ സുരയ വാസുരാകൃതം ഭൂതഹത്യം തദൈവായികം ന്യായജ്ഞൈർമാർഷ്ടുമർഹതി. എന്താണ് യഥാ? പങ്കേന അംബ, പങ്ക അംബ ജലമുണ്ടെങ്കിലും സുരയ അതുപോലെ തന്നെ സുരാകൃതം സ്പർശത്താൽ അശുദ്ധമാക്കട്ടെ. ഭൂതഹത്യാം മൃഗങ്ങളുടെ വധം തഥാ അതുപോലെ ഏവ നിശ്ചയമായും ഏകം ഒന്ന് ഒരിക്കലും യജ്ഞൈഃ നിർദ്ദിഷ്ടം
അർഹതയെ അർഹിക്കുന്നു. വിവരണം: ചെളി വെള്ളത്തെ ചെളിയാൽ ശുദ്ധമാക്കാൻ കഴിയില്ല. മദ്യസ്പർശത്താൽ അശുദ്ധമായ പാത്രത്തെ മദ്യത്താൽ ശുദ്ധീകരിക്കാനും സാധ്യമല്ല. മദ്യം കഴിച്ചു, ഇനി അത് കഴുകി വെക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മദ്യം ഒഴിച്ചിട്ട് കഴുകി വയ്ക്കാൻ പറ്റൂല. അതെടുത്ത് വേറെ ശുദ്ധജലം കൊണ്ട് തന്നെ കഴുകണം. അതുപോലെ തന്നെ മനുഷ്യവധത്തിന് മൃഗവധം മുഖേന പ്രതിക്രിയ ചെയ്യാനും സാധ്യമല്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ കഴിയാറായി കേട്ടാ. അശ്വമേധയജ്ഞം അഥവാ ഗോമേധയജ്ഞത്തിൽ കുതിരയെ അഥവാ കാളയെ ബലിയായി സമർപ്പിക്കുന്നത് മൃഗങ്ങളെ കൊല്ലുക എന്ന ഉദ്ദേശിച്ചോടെയല്ല. അശ്വമേധയജ്ഞത്തിലും ഗോമേധയജ്ഞത്തിലൊക്കെ അതിന് ഉള്ള കാളനെ അല്ലെങ്കിൽ അശ്വത്തെ ബലിയായി സമർപ്പിക്കുന്നു. അപ്പൊ മൃഗങ്ങളെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടെ അല്ല, അതിന് നല്ലൊരു ജന്മം കിട്ടിപ്പോകും. അത് ഉപരിലോകങ്ങളിലേക്ക് ആ മൃഗം പോകും. യജ്ഞവേദിയിൽ അപ്രകാരം ബലി കഴിക്കപ്പെടുന്ന മൃഗങ്ങൾ പുനരുജ്ജീവിക്കപ്പെടുകയും അവയ്ക്ക് പുതുജീവിതം നൽകപ്പെടുകയും ചെയ്യുന്നു എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ പ്രസ്താവിച്ചിരിക്കുന്നു. വേദമന്ത്രങ്ങളുടെ ഫലദായകത്വത്തെ തെളിയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്രകാരം ചെയ്യുന്നത്. അത്രയും കഴിവുള്ള ഗുരുക്കന്മാരാണ് അത് ചെയ്യുന്നത്. ശരിയാവണ്ണം വേദമന്ത്രങ്ങൾ ഉരുവിടുന്ന പക്ഷം പാപ പ്രത്യാഘാതങ്ങളിൽ നിന്നും നിർവാഹകന് നിശ്ചയമായും മോചനം ലഭിക്കുന്നു. എന്നാൽ അത്തരം യജ്ഞങ്ങൾ അനുചിതമായ രീതിയിൽ അവിദഗ്ധമായ നേതൃത്വത്തിന് കീഴിൽ അനുഷ്ഠിക്കുന്ന പക്ഷം മൃഗവധത്തിന് ആ നിർവാഹകൻ ഉത്തരവാദിയായിത്തീരുന്നു. അത്രയും എല്ലാതും പഠിച്ച് തെളിഞ്ഞ ഗുരുക്കന്മാരാണ് അത് ചെയ്യുക. അപ്പൊ ആ മൃഗവധം നടത്തുന്നതോടുകൂടി അത് ഒന്നിലെ മനുഷ്യജന്മം ലഭിക്കുകയാണ് ആ മൃഗത്തിന് ചെല്ലുന്നത്. കാപട്യത്തിന്റെയും കലഹത്തിൻ്റെതുമായി കലിയുഗത്തിലെ അത്തരം യജ്ഞങ്ങൾ നിർവഹിക്കാൻ യോഗ്യരായ ബ്രാഹ്മണരുടെ അഭാവം നിമിത്തം കുറ്റമറ്റ രീതിയിൽ യജ്ഞം അനുഷ്ഠിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ടാണ് ഇപ്പൊ യജ്ഞവും ബലിയും ഒക്കെ നിരോധിച്ചു. ആകയാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ കലിയുഗത്തിൽ യജ്ഞങ്ങൾ അനുഷ്ഠിക്കപ്പെടുന്നതിനെ സംബന്ധിച്ച് ഒരു സൂചന നൽകിയിരിക്കുന്നു. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ ആരംഭം കുറിക്കപ്പെട്ട ഹരിനാമ യജ്ഞാനുഷ്ഠാനമാണ് കലിയുഗത്തിൽ ആചരിക്കാൻ ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്ന ഏക യജ്ഞം. കേട്ടല്ലോ, ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം അവതരിച്ചത് നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാനും കൊടുക്കാനുമാണ്. അപ്പൊ കലിയുഗത്തിൽ ആചരിക്കേണ്ട ഏകധർമ്മമിലെ യജ്ഞം നാമസങ്കീർത്തനമാണ്. യഥേഷ്ടം മൃഗവധം നടത്തിയ ശേഷം അതിന്റെ പ്രത്യാഘാതങ്ങളെ പ്രതിരോധിക്കാനായി ഹരിനാമ യജ്ഞാനുഷ്ഠാന നിർവഹണത്തിൽ ഏർപ്പെടരുത്. അപ്പൊ മൃഗങ്ങളെയൊക്കെ വധിച്ചിട്ട് ശരി ഞാനൊരു 16 മാലയ്ക്ക് പകരം 26 മാല ജപിക്കാന്നും പറഞ്ഞ് വന്നിരുന്ന് ജപിച്ചിട്ട് ഒരു കാര്യമില്ല. ഭഗവത് ഭക്തരെ സ്വതാൽപര്യാർത്ഥം ഒരിക്കലും ഒരു മൃഗത്തെയും വധിക്കുകയില്ല. അവർ ക്ഷത്രിയന്റെ കർത്തവ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുകയുമില്ല. ഭഗവാൻ അർജുനന് ആജ്ഞ നൽകിയതുപോലെ. ആകയാൽ സർവ്വതും ഭഗവത് ഇച്ഛയ്ക്ക് അനുസൃതമായി നിർവഹിക്കുകയാണെങ്കിലും സമസ്ത ഉദ്ദേശ്യവും സഫലമാകുന്നു. ഇത് ഭക്തർക്ക് മാത്രമേ സാധ്യമാകുകയുള്ളൂ. ഭക്തർക്ക് ഉള്ള ഒരു ഇതാണ് പറയുന്നത്, എന്ത്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് സ്വധർമ്മം അനുസരിക്കണം എന്നുള്ളത്. കുന്തിദേവിയുടെ പ്രാർത്ഥനകളും പരീക്ഷിത് മഹാരാജാവിന്റെ രക്ഷയും എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 8ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുന്ന വിചാരിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടോ? സംശയം ചോദിച്ചോട്ടെ? ഹരേ കൃഷ്ണ മാതാജി. പ്രഭു എവിടെയായിരുന്നോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ഇച്ചിരി താമസിച്ച് കേറാൻ പറ്റുള്ളൂ. പറയും പ്രഭു. പുറത്ത് പോയിട്ട് വന്നപ്പോഴേ നമ്മള് ഇപ്പൊ ഇത് നടത്തത്തില്ലേ, അശ്വമേധം നടത്തുമ്പോ ആ അശ്വത്തെ വധിക്കുന്നില്ലല്ലോ, ഒരിക്കലും പൂജിക്കുകയല്ലേ ചെയ്യുന്നേ? ചിലടത്ത് ഒരു ഏതെങ്കിലും പ്രതീകാത്മകമായിട്ട് ഏതെങ്കിലും ഒരു മൃഗത്തെ വധിക്കും. അതെയോ? ഇവിടെ പറഞ്ഞിട്ടില്ലേ, കാളയെ കുതിരയെ അഥവാ കാളയെ ബലിയായി സമർപ്പിക്കുന്നു. ആ കുതിരയെ ശരിക്കും ബലിയായിട്ട് ഇപ്പൊ ഇതൊന്നും നടക്കില്ല കേട്ടാ. ഇപ്പോഴല്ല, അന്നൊക്കെ ആ അശ്വമേധം നടത്തുന്ന ആ സമയം സമയത്ത് വധിച്ചിരുന്നു. അതിന് ആ യജ്ഞശാലയിൽ കൊണ്ടുവന്ന് അതിന് മന്ത്രങ്ങൾ ചൊല്ലി അപ്പൊ തന്നെ അത്
ഇതായിട്ട് മുകളിലേക്ക് പോകുന്നത് കാണാൻ സാധിക്കും അവിടെ നിൽക്കുന്ന ശുദ്ധ ഭക്തർക്ക്. ഓക്കെ. ആ ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി